back to my channel. I am Ashwati. So ഇന്നിപ്പോൾ നമ്മൾ സംസാരിക്കാൻ പോകുന്ന വിഷയം ഹൗ ഐ ബിക്കെയിം ക്യാബിൻ ക്രൂ. അതിനെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കാൻ പോകുന്നത്. അതിനേക്കാളും മുൻപ് എൻ്റെ പഴയ വീഡിയോയ്ക്ക് എന്താ പറയുക, ഒരുപാട് കമൻസും ലൈക്സും സബ്സ്ക്രൈബേഴ്സും ഒക്കെ കൂടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. വീണ്ടും നിങ്ങൾ തിരിച്ചു വന്നിരിക്കുകയാണ് എൻ്റെ വീഡിയോ കാണാനായിട്ട്. അപ്പോൾ ഇന്നത്തെ ഞാൻ പറയാൻ പോകുന്നതിൻ്റെ ഒരു എന്താ പറയുക, എല്ലാവരും എന്നോട് ചോദിക്കുന്ന ഒരു കാര്യമാണ്, എങ്ങനെയാണ് ക്യാബിൻ ക്രൂ ആയത്. ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അത് കാര്യം ചൂസ് ചെയ്യാത്തൊരു ജോബാണല്ലോ. അപ്പോൾ എങ്ങനെയാണ് ജോബിന് ജോയിൻ ചെയ്തതെന്ന്, അപ്പോൾ അതിൻ്റെ സ്റ്റോറി തുടങ്ങുന്നത് ഞാൻ +2 പഠിക്കുന്ന സമയത്താണ്. അപ്പോൾ ഞങ്ങളുടെ സ്കൂളിൽ അതൊരു ബൈക്ക് പോയിട്ടാണ്. അപ്പോൾ സൗണ്ട് വരണമെന്ന് ഞാൻ നോക്കിയത് ജസ്റ്റ് ഇത് പോകുമെന്ന് അറിയാനായിട്ട്. അപ്പോൾ ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഒരു ക്യാമ്പയിൻ വന്നായിരുന്നു, ഫ്രാങ്ക്ഫർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് എയർ ഹോസ്റ്റസ് ട്രെയിനിങ് കൊച്ചിയിൽ നിന്ന്. അപ്പോൾ അവർ ആ സമയത്ത് എല്ലാ സ്കൂളുകളിലും വന്ന് കരിയർ ഗൈഡൻസിന് ക്ലാസ് തന്നായിരുന്നു. അപ്പോൾ അങ്ങനെ അവരുടെ ഒരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുള്ളവർ അവർ ഇൻവൈറ്റ് ചെയ്തായിരുന്നു. അപ്പോൾ ഏകദേശം ഒരു 10-20ഓളം സ്കൂളുകളിൽ നിന്നായിട്ട് ഏകദേശം ഒരു 1500ഓളം കുട്ടികൾ അന്ന് ആ ഇൻ്റർവ്യൂവിനായിട്ട് വന്നായിരുന്നു. അപ്പോൾ അതിനകത്ത് നിന്ന് അവർ കുറച്ച് പേര് സെലക്ട് ചെയ്തു. ഒരു 2-3 ബാച്ചിലേക്കുള്ള ആൾക്കാരെ അവർ സെലക്ട് ചെയ്തു. അങ്ങനെ അവർ പറഞ്ഞു, ഇങ്ങനെ സാറ്റർഡേ നിങ്ങൾക്ക് ഇൻ്റർവ്യൂ ഉണ്ടാവും, ഫ്രാങ്ക്ഫർട്ടിൽ വരാൻ പറഞ്ഞു കൊച്ചിയിൽ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ചെന്നു, ഞാനും പാരൻസും കൂടെയാണ് ചെന്നത്. അപ്പോൾ അങ്ങനെ ഇൻ്റർവ്യൂവിന് സെലക്ഷനായി. +2 പഠിക്കുന്ന സമയത്താണ്. അങ്ങനെ സെലക്ഷനായി കഴിഞ്ഞ് നമ്മുടെ എക്സാം എല്ലാം കഴിഞ്ഞ് റിസൾട്ടും എല്ലാം കഴിഞ്ഞ് ജോയിൻ ചെയ്യാനായിട്ട് പോയി. പക്ഷേ എൻ്റെ പാരൻസും അത് താല്പര്യം ഉണ്ടായിരുന്നില്ല. കാരണം ജോബ് റിസ്ക്കിയാണ്, ഫുൾ ടൈം ആകാശത്താണ്, ഒന്നും പറയാൻ പറ്റത്തില്ല. പോയി ഇല്ലെങ്കിൽ ഇല്ല, അങ്ങനെ ഒരു ലൈഫാണല്ലോ. നമ്മൾ എപ്പോഴും ഫ്ലൈ ചെയ്യുമായിരിക്കും. എന്താ പറയുക, നമ്മൾ താഴത്തുള്ള ജോബ് എന്ന് പറഞ്ഞാൽ നമുക്കത്ര റിസ്ക്കി അല്ല, പക്ഷേ ആകാശത്തുള്ള ജോബ് ഇത് റിസ്ക്കിയാണ്. അപ്പം അങ്ങനെ, പക്ഷെ ഇതെല്ലാം മറികടന്ന് ഞാൻ ജോയിൻ ചെയ്ത് കഴിഞ്ഞൊരു 8 മന്ത്സോളം കഴിഞ്ഞപ്പോൾ ഇൻ്റർവ്യൂവിനൊക്കെ പോയായിരുന്നു. പക്ഷേ അന്നൊന്നും എനിക്ക് സെലക്ഷൻ ആയിട്ടുണ്ടായില്ല. അത് ഫസ്റ്റ് ഇൻ്റർവ്യൂ ഒക്കെയാണ്. അപ്പോൾ നമുക്കതിനെക്കുറിച്ച് കൂടുതൽ അറിയത്തില്ല, ഇൻ്റർവ്യൂവിന് അപ്പിയർ ചെയ്യുമെന്ന് അറിയത്തില്ല, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ആ സമയത്ത് നമുക്ക് അധികം എയർലൈൻസ് ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. ലൈക്ക് ജെറ്റ് എയർവേസ്, ഇൻഡിഗോ, സ്പൈസ് ജെറ്റ്, എയർ ഇന്ത്യ, അങ്ങനെ ഇന്ത്യൻ ബേസ്ഡ് ആയിട്ടുള്ള കുറച്ച് 2-3-4 എയർലൈൻസ് ഉണ്ടായിരുന്നുള്ളൂ. അത് ബാക്ക് ഇൻ 2010 പക്ഷേ ഇപ്പോൾ 2020 നോക്കുവാണെങ്കിൽ നമുക്ക് ഒരുപാട് എയർലൈൻസ് ഉണ്ട്. ഇപ്പോൾ ഈ കോവിഡ് സമയമാണ്, അത് ഒഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ചാൻസസ് ഉണ്ട് ഇപ്പോൾ ജോയിൻ ചെയ്യാനൊക്കെ ആയിട്ട്. അപ്പം അങ്ങനെ എൻ്റെ അതെല്ലാം കഴിഞ്ഞു. അന്ന് ഞാൻ 2 ഇൻ്റർവ്യൂ ഇൻഡിഗോടെ എന്തോന്ന് അറ്റൻഡ് ചെയ്തു, പക്ഷേ എനിക്കന്ന് കിട്ടിയിട്ടുണ്ടായില്ല. അപ്പോൾ അങ്ങനെ ഞാൻ ക്യാബിൻ ക്രൂ ആയി തീരണം എന്ന് ഉറപ്പിച്ച് തന്നെ ഇവിടെ ഡൽഹിക്ക് ഫ്ലൈറ്റ് കയറി. അങ്ങനെ ഡൽഹിക്ക് ഫ്ലൈറ്റ് കയറി ഞാൻ അവിടെ ചെന്നു. എയർ ഇന്ത്യ സാക്സ് എന്ന് പറഞ്ഞ ഗ്രൗണ്ട് ഹാൻഡ്ലിംഗ് കമ്പനി ഉണ്ടായിരുന്നു. അപ്പം ഞാൻ അങ്ങനെ അതിന് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. അങ്ങനെ സെലക്ഷനായി അവിടെ ജോയിൻ ചെയ്തു. ഗ്രൗണ്ടിൽ ജോയിൻ ചെയ്യുക എന്നല്ല, അതല്ല എൻ്റെ എയിം എന്ന് പറയുന്നത്. മൈ ഡ്രീം ഇസ് ടു ബിക്കം എ ക്യാബിൻ ക്രൂ. എനിവേ അങ്ങനെ ഞാൻ ഡൽഹിക്ക് ചെന്ന് കഴിഞ്ഞ് ഈ എയർ ഇന്ത്യ സാക്സിൽ ജോയിൻ ചെയ്തു. അധികം സാലറി ഒന്നും അവിടെ ഇല്ല കേട്ടോ. ഗ്രൗണ്ട് ഹാൻഡ്ലിംഗ് അല്ല, അത് തേർഡ് പാർട്ടിയാണ്, ഡയറക്റ്റ് ചെയ്യേണ്ടിയൊന്നുമല്ല. അപ്പം നമുക്കധികം സാലറിയും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ദെൻ ഒരു ഫോർ എയർപോർട്ട് എക്സ്പീരിയൻസിന് വേണ്ടിയിട്ട് ഞാൻ ജോയിൻ ചെയ്തു, അത്രേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ജോയിൻ ചെയ്ത് ഒരു 2 മാസം 3 മാസം ആയി കഴിഞ്ഞപ്പോൾ സ്പൈസ് ജെറ്റുകാർ ഇൻ്റർവ്യൂവിന് വന്നു. അങ്ങനെ സ്പൈസ് ജെറ്റിനൊരു ഇൻ്റർവ്യൂ ഉണ്ടെന്ന് ഞാൻ അറിഞ്ഞു അവിടെ. അപ്പോൾ അത് വന്നിട്ട് അവരുടെ ഓഫീസിലായിരുന്നു, ഡൽഹിയിലെ മെയിൻ ഹെഡ് ഓഫീസിൽ. അപ്പോൾ അങ്ങനെ ഞാൻ ഓൺലൈൻ അപ്ലൈ ചെയ്തു. അപ്പോൾ എനിക്ക് ഇൻവിറ്റേഷൻ കാർഡ് വന്നു, ഞാൻ പോയി അപ്ലൈ ചെയ്തു. അപ്പോൾ എനിക്കെന്തോ 2 കിലോ വെയിറ്റ് കൂടുതലായിരുന്നു ആ സമയത്ത്. അങ്ങനെ എൻ്റെ അടുത്ത് അവർ പറഞ്ഞു, 2 ആഴ്ച ടൈം തന്നു 2 കിലോ വെയിറ്റ് കുറയ്ക്കാനായിട്ട്. അപ്പോൾ അവർ പറഞ്ഞു, നിങ്ങൾ സെലക്ഷൻ ആയിട്ടുണ്ട്, വെയിറ്റ് എന്ന് കുറയ്ക്കുന്നു, അന്നേരം നമുക്ക് ഇന്ന ബാച്ചുകളുണ്ട്, അതിൽ ജോയിൻ ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ വളരെ കഠിനാധ്വാനമൊക്കെ ആയിട്ട് എക്സസൈസും ഓട്ടവും ചാട്ടവും, എന്താ പറയുക, ഭക്ഷണം കംപ്ലീറ്റ് ഒഴിവാക്കി എനിക്ക് ഒരാഴ്ചക്കുള്ളിൽ 2 കിലോ ജോയിൻ ചെയ്യണം. കാരണം അതിന് മുൻപ് ഒരു ബാച്ചുണ്ട്. അപ്പോൾ എനിക്ക് എത്രയും പെട്ടെന്ന് ആ ബാച്ചിൽ ജോയിൻ ചെയ്യാനായിട്ട് പട്ടിണി കിടന്നു 1 വീക്ക്. അങ്ങനെ ഒരാഴ്ച പട്ടിണി കിടന്ന് കഴിഞ്ഞിട്ട് 3 കിലോയോളം കുറഞ്ഞുണ്ട്. അങ്ങനെ ഞാൻ അവരെ ഇൻഫോം ചെയ്തു, 3 കിലോ കുറഞ്ഞു. അപ്പോൾ എന്നെ ഹെഡ് ഓഫീസിലേക്ക് വിളിപ്പിച്ചു. അങ്ങനെ ഞാൻ ചെന്നു. അപ്പോൾ എന്താ പറയുക, ഭയങ്കര ഇമ്പ്രസ്ഡായി. അവർ പറഞ്ഞ സമയത്ത് മുൻപ് ഞാൻ വെയിറ്റ് കുറച്ചല്ലോ. അങ്ങനെ ഭയങ്കര ഇമ്പ്രസ്ഡായിട്ട് അവരെല്ലാവരും മുൻപത്തെ ബാച്ചിലെടുത്തു. 26 പേരുടെ ഒരു ബാച്ചായിരുന്നു. 26 പേരുടെ ഒരു ബാച്ചിൽ അങ്ങ് ഞാനൊരു മലയാളി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കാരണം അന്നൊരു 2010 എന്നൊക്കെ പറയുമ്പോൾ ഇന്നത്തതുപോലെ അത്രയും കുട്ടികൾ അന്ന് ഈ ഒരു ജോബിനായിട്ട് എനിക്ക് തോന്നുന്നു പാരൻസ് വിടാത്തതാണോ, ഇനി അവർക്ക് താല്പര്യം ഇല്ലാത്തതുകൊണ്ടാണോ എനിക്കറിയത്തില്ല. അങ്ങനെ എന്താ പറയുക,
സകല കടമ്പകളും കടന്ന് അവരുടെ 2010-11 ബാച്ച് ഉണ്ടായിരുന്നു, എൻഡിങ് ലൈക്ക് ഇയറിൻ്റെ ഒരു ബാച്ച്. അങ്ങനെ ഞാൻ ആ ഒരു ബാച്ചിൽ ജോയിൻ ചെയ്തു. എൻ്റെ കൂടെ ഒരുപാട് നോർത്ത് ഇന്ത്യൻസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്കങ്ങനെ നമുക്ക് മെയിനായിട്ട് അവർ ഹിന്ദിയാണ് ചോദിക്കുന്നത്. ഒരു പക്ഷെ അതുകൊണ്ടായിരിക്കാം അന്നധികം മലയാളി കുട്ടികൾ ഇതിനായിട്ട് വരാതിരുന്നത്, മേ ബി ഒരു പക്ഷേ. അങ്ങനെ എന്താ പറയുക, എൻ്റെ ഹിന്ദി അത്ര മോശമായിരുന്നില്ല. എൻ്റെ ഹിന്ദി അത്ര മോശമാതിരിക്കാൻ കാരണം എനിക്ക് പണ്ട് തൊട്ട് ഹിന്ദി സീരിയൽസും മൂവീസൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾക്ക് ഹിന്ദി പഠിക്കണമെങ്കിൽ നിങ്ങൾ ചെറുപ്പത്തിലേ തൊട്ട് ഹിന്ദി സീരിയൽസ് മൂവീസൊക്കെ കണ്ടു തുടങ്ങും, നിങ്ങൾക്ക് ഈസിയായിട്ട് ഹിന്ദി പഠിക്കാൻ പറ്റും. അങ്ങനെ ഞാൻ ജോയിൻ ചെയ്തു. 3 മാസത്തെ ട്രെയിനിങ് ആയിരുന്നു. 3 മാസത്തെ ട്രെയിനിങ് കഴിഞ്ഞ് റിലീസായി. അങ്ങനെ എൻ്റെ സ്വപ്നം പൂവണിഞ്ഞു. ഇങ്ങനെയാണ് ഞാൻ ഒരു ക്യാബിൻ ക്രൂ ആയത്. അപ്പോൾ അന്ന് കുറച്ചും കൂടി ടഫായിരുന്നു കാര്യങ്ങൾ. ഇപ്പോൾ കുറച്ചും കൂടി ഈസിയാണ്. നിങ്ങൾക്ക് എന്താ പറയുക, അങ്ങനെ ആകാൻ ആഗ്രഹമുള്ളവരാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്യുക. പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റ്, നമ്മുടെ എന്താ പറയുക സ്കിൻ കാര്യങ്ങൾ അതൊക്കെ ശ്രദ്ധിക്കുക. അങ്ങനെ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ അങ്ങനെയാണ് ഞാനൊരു ക്യാബിൻ ക്രൂ ആയി തീർന്നത്. അങ്ങനെ ഡ്രീം കംപ്ലീറ്റ് ചെയ്തു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി പുതിയ വിശേഷങ്ങളുമായിട്ട് വേറൊരു വീഡിയോയിൽ നമുക്ക് ഇനിയും കാണാം. അതുവരേക്കും എല്ലാവരും വെയിറ്റ് ചെയ്യുക. താങ്ക് യു. ഇനി എൻ്റെ എൻ്റെ ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. ബെൽ ബട്ടൺ കൂടെ അമർത്തുവാണെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ നെക്സ്റ്റ് വീഡിയോ കൂടി കാണാൻ പറ്റും. ടിൽ ദെൻ താങ്ക് യു സോ മച്ച്. ബൈ.